ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഓർപ്പിച്ചതുപോലെ നമ്മുടെ ക്ലാസ്സിൻ്റെ നാലാമത്തെ ദിവസമാണ്. രക്ഷാ തത്വശാസ്ത്രം ആ വിഷയത്തിൽ അതിൻ്റെ പ്രാരംഭമായ ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാനായിട്ടിടയായത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഏറ്റവും അവസാനമായിട്ട് നാം ചിന്തിച്ച് അവസാനിപ്പിച്ചത് രക്ഷ വിശ്വാസത്താലാണ് എന്നുള്ളതാണ്. വിശ്വാസത്താൽ എന്ന് പറയുമ്പോൾ ആ വിശ്വാസത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്, അതാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ അല്പം വിശദമാക്കിയത്. കേവലം ബുദ്ധി കൊണ്ടുള്ള വിശ്വാസമല്ല, മറിച്ച് അത് ഹൃദയത്തോട് ബന്ധപ്പെട്ട വിശ്വാസമാണ്. അതുകൊണ്ടാണ് രക്ഷ അഥവാ രക്ഷിക്കപ്പെടുക എന്ന വിഷയം പറയുന്നിടത്തൊക്കെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും എന്നൊരു പ്രത്യേക വാക്കുകൂടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഹൃദയത്തോട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ഹൃദയത്തോട് ബന്ധപ്പെട്ടതാണെങ്കിൽ ആ വിശ്വാസത്തിന് ഉണ്ടായിരിക്കേണ്ട ചില പ്രത്യേകതകൾ, പ്രത്യേകിച്ച് വിശ്വാസം എന്ന വിഷയത്തിൻ്റെ നിർവചനം തരുന്ന എബ്രായ ലേഖനം 11:1 അടിസ്ഥാനമാക്കി നാം ചിന്തിച്ചു. അതാണ് ഏറ്റവും അവസാനമായിട്ട് ആ വിഷയത്തിൽ നാം ചിന്തിച്ചുകൊണ്ടിരുന്നത്. രക്ഷ കേവലം മാനസാന്തരമല്ല, രക്ഷ പ്രവൃത്തിയാലല്ല, രക്ഷ കേവലം ബാഹ്യമായ എന്തെങ്കിലും ആചാരങ്ങൾ സ്നാനമുൾപ്പെടെ അല്ല. പിന്നെ എന്താണ് അത്? കൃപയാൽ ലഭിക്കുന്നതും വിശ്വാസത്താൽ നമുക്ക് പ്രാപിക്കാൻ കഴിയുന്നതും. വിശ്വാസത്താൽ എന്ന് പറയുമ്പോൾ ആ വിശ്വാസം പോലും ദൈവകൃപയുടെ ഫലമാണ്. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് നാം ഇനിയും ചിന്തിക്കാൻ പോകുന്നത് ആ വിഷയത്തോട് ബന്ധപ്പെട്ട മറ്റൊരു ഭാഗമാണ്. രക്ഷിക്കപ്പെട്ടു എന്നുള്ളത് നമുക്കറിയാൻ കഴിയുമോ? അഥവാ ആ വിഷയത്തെ ഇങ്ങനെ നമുക്ക് പറയാം, രക്ഷാ നിർണയം അല്ലെങ്കിൽ അഷ്വറൻസ് ഓഫ് സാൽവേഷൻ. രക്ഷയോട് ബന്ധപ്പെട്ട് അനേക പദങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. നമുക്കതൊക്കെ ചിന്തിക്കേണ്ടതാ, പഠിക്കേണ്ടതാ, പിന്നാലെ അടുത്ത ക്ലാസ്സുകളിൽ അതിലേക്കൊക്കെ നാം കിടക്കുന്നതാണ്. എന്നാൽ ഇന്ന് നാം രക്ഷിക്കപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? അങ്ങനെ നമുക്ക് അറിയാമോ? സാധാരണ രക്ഷിക്കപ്പെടാത്ത ചിലരോടൊക്കെ നമ്മൾ സുവിശേഷം പറയുമ്പോൾ രക്ഷിക്കപ്പെട്ടതാണോ എന്ന് ചോദിച്ചാൽ ചിലരിങ്ങനെ തിരിച്ച് നമ്മളോട് ചോദിക്കും, അതങ്ങനെ ഇവിടെ വെച്ച് നമുക്ക് പറയാൻ പറ്റുമോ? അതങ്ങ് ചെന്നു കഴിഞ്ഞല്ലേ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. ചെന്നാ ചെന്നു, അവിടെ ചെന്നാൽ നമുക്കറിയാം ഇവിടാ ചെന്നതെന്ന്. അതുകൊണ്ട് രക്ഷിക്കപ്പെട്ടു എന്നുള്ളത് നമുക്കിവിടെ വെച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അപ്പൊ നമ്മൾ പറയും, അല്ല, രക്ഷിക്കപ്പെട്ടവർക്കത് ഉറപ്പാ, അത് പറയാൻ കഴിയും എന്ന് പറയുമ്പോൾ അവർ തിരിച്ചു പറയും, എന്തൊരു അഹങ്കാരമാ ഈ പറയുന്നേ, ഞങ്ങളൊന്ന് സ്വർഗത്തിൽ പോകാൻ ഇരിക്കുകയാണ്, ഞങ്ങളൊക്കെ രക്ഷിക്കപ്പെട്ടെന്ന്. പക്ഷെ ദൈവത്തിന്റെ വചനം എന്താ പറയുന്നത്? നമുക്ക് ഒന്ന് രണ്ട് വാക്യങ്ങൾ ആദ്യമൊന്ന് വായിക്കാം, എന്നിട്ട് ഈ വിഷയത്തെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിൽ ചില വാക്യങ്ങളുടെ, പ്രത്യേകിച്ച് യോഹന്നാന്റെ 1 അടിസ്ഥാനമാക്കി ഞാൻ സൂചിപ്പിക്കാം. കൊരിന്ത്യർക്ക് എഴുതിയ 2:13:5 നമുക്ക് ആദ്യം ഒന്ന് വായിക്കാം. കൊരിന്ത്യർക്ക് എഴുതിയ 2:13:5 മതി, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നു എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വാസത്തിലാണോ എന്നുള്ളത് നിങ്ങളെ തന്നെ നിങ്ങളൊന്ന് പരീക്ഷിക്കണം. അവിടെ പരീക്ഷിപ്പീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പരീക്ഷിച്ച് നിങ്ങളത് ഉറപ്പുവരുത്തണമെന്നാണ്. യോഹന്നാൻ എഴുതിയ 1:13:13 കൂടെ നമുക്കൊന്ന് വായിച്ചിട്ട് മറ്റ് വേദവാക്യങ്ങളിലേക്ക് പ്രവേശിക്കാം. ദൈവപുത്രന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഞാൻ ഇത് എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് തന്നെ. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് എഴുതി കൊടുക്കുക യോഹന്നാൻ അപ്പോസ്തലൻ. ആ ലേഖനത്തിന്റെ ഏതാണ്ട് അവസാന ഭാഗമായപ്പോൾ പറയുകയാണ്, ദൈവത്തിന്റെ പുത്രനിൽ വിശ്വസിക്കുന്ന, അല്ലെ, ദൈവപുത്രന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഞാൻ എന്തിനാ ഇതെല്ലാം കൂടി എഴുതി തന്നിരിക്കുന്നത്? ഞാൻ ഇത് എഴുതി തന്നിരിക്കുന്നത് നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾ അറിയണം. ഈ രക്ഷയുടെ ഉറപ്പ് എന്നുള്ള, രക്ഷാ നിർണയം എന്നുള്ള ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റൊരു വിഷയമാണ് നിത്യജീവൻ ഉണ്ടെന്ന് അറിയണം, അഥവാ രക്ഷ നിത്യമാണ് എന്നുള്ള വിഷയം. രക്ഷ ഭദ്രമാണ്, ഉറപ്പുള്ളതാണ്,
രക്ഷ ഇടയ്ക്ക് വെച്ച് നഷ്ടപ്പെട്ടു പോകുന്നതല്ല, ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് നമുക്കിന്ന് ആ രക്ഷാനിർണയത്തെ കുറിച്ച് പറഞ്ഞ് രക്ഷയുടെ ഭദ്രത എന്ന വിഷയത്തിലേക്ക് പ്രവേശിച്ച് അതിൻ്റെ ബാക്കി തുടർ ക്ലാസ്സുകൾ ചിന്തിക്കത്തക്ക നിലയിൽ സമയത്തിന്റെ പരിധിയിൽ ചില വേദഭാഗങ്ങൾ നോക്കാം. ഈ രണ്ട് വാക്യങ്ങൾ പ്രാരംഭമായിട്ട് ദൈവവചനത്തിലൂടെ നമ്മോട് പറയുന്നത് വിശ്വാസത്തിലാണോ വിശ്വാസത്തിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പരീക്ഷിക്കണം. യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നു, ഞാൻ എന്തിനാ ഇത് നിങ്ങൾക്ക് എഴുതി തരുന്നത്? ദൈവപുത്രന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്കാ ഞാൻ ഇത് എഴുതി തരുന്നത്. എന്തിനാ ഞാൻ ഇത് എഴുതി തരുന്നത്? നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾ അറിയണം. അപ്പൊ ദൈവവചനം തന്നെ പറയുന്നു, നമ്മൾ ദൈവമക്കളാണെങ്കിൽ ദൈവമക്കളാണെന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് രക്ഷിക്കപ്പെട്ടതാണോ എന്ന് ചോദിച്ചാൽ, രക്ഷിക്കപ്പെട്ടതാണെങ്കിൽ രക്ഷിക്കപ്പെട്ടതാണെന്നുള്ള ഉറപ്പ് നമുക്ക് ഉണ്ടായിരിക്കണം. ഈ ഉറപ്പ് നമുക്കില്ലെങ്കിലുള്ള കുഴപ്പം എന്താണെന്നറിയാമോ? ദൈവജനത്തിൽ വിശ്വാസത്തിന്റെ നിർവചനത്തെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചിന്തിച്ചപ്പോൾ എന്താ പറഞ്ഞത്? വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും. ഈ ഉറപ്പ് നമുക്കില്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടു, പക്ഷേ രക്ഷിക്കപ്പെട്ടതാണോ ഇല്ലയോ എന്നുള്ള ഉറപ്പ് നമുക്കില്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ എന്തോ കുറവുണ്ട് എന്ന് നാം ഒന്ന് പരിശോധിക്കണം. അല്ല, ചിലപ്പോൾ ശരിയായ വിശ്വാസമൊക്കെ ആണെങ്കിൽ തന്നെയും ദൈവജനത്തിലൂടെ ആ കാര്യത്തെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടാതെ വന്നാൽ, ആ ഒരു നിർണയവും ഉറപ്പും നമുക്കില്ലാതെ പോയാൽ അതുകൊണ്ടുള്ള കുഴപ്പം, ദൈവത്തോടടുക്കുവാൻ ദൈവസന്നിധിയിൽ ചെല്ലുവാൻ നമുക്കൊരു പ്രാഗൽഭ്യക്കുറവ് എപ്പോഴും അവിടെ കാണും. ദൈവമക്കൾ എന്നുള്ള പദവിയാണല്ലോ ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. ദൈവമക്കൾ എന്നുള്ള പദവി തന്നെ രണ്ടു വിധത്തിലാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അത് കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചതാ. നമ്മളെങ്ങനെയാ ദൈവമക്കളായത്? ഒന്ന്, ജനനം കൊണ്ട് ദൈവമക്കളാ. രണ്ട്, നാം ദത്തെടുക്കപ്പെട്ടവരാ. ജനനം കൊണ്ട് എന്ന് പറയുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 1:12 നാം കണ്ടതാണ്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അതൊരു ജനനമാണെന്ന് അടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്. അവർ ദൈവത്തിൽ നിന്ന് അത്രേ ജനിച്ചത്. ആ ജനനത്തെ കുറിച്ചാ യോഹന്നാന്റെ സുവിശേഷം 3:10 നിക്കോദിമോസിനോട് സംസാരിക്കുമ്പോൾ നമ്മുടെ കർത്താവ് പറയുന്നത്, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ പോലും കഴിയുകയില്ല. അപ്പൊ പുതിയ ജനനം, വീണ്ടും ജനനം, ദൈവത്തിൽ നിന്നുള്ള ജനനം. അങ്ങനെ നാം ദൈവമക്കളായെങ്കിൽ ആ പദവി നമുക്ക് കിട്ടിയത് ജനനത്തിലൂടെയാ. അതുപോലെ എഫേസ ലേഖനം 1:1 ആദ്യത്തെ ചില വാക്യങ്ങൾ, ഗലാത്യ ലേഖനത്തിൽ ചില വേദഭാഗങ്ങളുണ്ട്, അവിടെയൊക്കെ പറയുന്നു നാം വില കൊടുത്തു വാങ്ങിക്കപ്പെട്ടവരാ, നാം ദത്തെടുത്ത് പുത്രന്മാരായവരാ. നമ്മെ അങ്ങനെ ദത്തെടുത്ത് പുത്രത്വം നൽകി ആ പദവി തന്നിരിക്കാൻ നമുക്ക് ദൈവത്തെ പിതാവേ, അബ്ബ പിതാവേ എന്ന് വിളിക്കുവാനുള്ള അവകാശമുണ്ട്. അപ്പം ദൈവമക്കൾ എന്നുള്ള പദവി രണ്ടു വിധത്തിൽ ലഭിച്ചവരാ, രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ അഥവാ വിശ്വാസികളായതാ. അതിലൊന്നാമത്തേത് ജനനം കൊണ്ട് ദൈവമക്കളായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരാശയം സാധാരണ മക്കൾക്ക് അല്ലെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ മാതാപിതാക്കളുടെ അല്ലെ ഗ്രാൻഡ് പേരൻസിൻ്റെ ഒക്കെ ചില സ്വഭാവ പ്രത്യേകതകൾ, ചില കഴിവുകളാകട്ടെ സ്വഭാവങ്ങളാകട്ടെ ജനനത്തിലൂടെ പകർന്ന് കിട്ടുമല്ലോ. അതിനാണ് നമ്മൾ പാരമ്പര്യപ്രകാരമുള്ള ചില പ്രത്യേകതകൾ എന്ന് പറയുന്നത്. നാം ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണെങ്കിൽ നമുക്ക് എന്തുണ്ട്? ദൈവത്തിന്റെ ചില സ്വഭാവ പ്രത്യേകതകൾ നമുക്കുണ്ട്. ഡിവൈൻ നേച്ചർ, അത് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അത് ജനനം കൊണ്ട് മക്കളായി എന്നതിന് പ്രത്യേകത. മറ്റൊന്ന്, ദത്തെടുക്കപ്പെട്ടവരാ എന്ന് പറഞ്ഞാൽ ലീഗലി നമുക്ക് എല്ലാ അവകാശങ്ങളും ഉണ്ട്. പിതാവിനുള്ള എല്ലാത്തിൻ്റെയും അവകാശങ്ങൾ നമുക്കുണ്ട്. നാം സ്വർഗത്തിന് അവകാശികളാ, സ്വർഗത്തിലുള്ള അനുഗ്രഹങ്ങൾക്ക് അവകാശികളാ. ദൈവത്തിന്റെ ചില സ്വഭാവ സവിശേഷതകൾ നമ്മിലേക്ക് പകരപ്പെട്ടിട്ടുണ്ട്. വി ആർ ദ ഹെയർസ് ഓഫ് ദ ഡിവൈൻ നേച്ചർ. ദിവ്യ സ്വഭാവത്തിന് നമ്മൾ ഇങ്ങനെ തന്നെ വായിക്കുന്നുണ്ട്, ദിവ്യ സ്വഭാവത്തിന് നാം കൂട്ടാളികളാണ് എന്ന് തന്നെ വായിക്കുന്നുണ്ട്. അപ്പം ദൈവമക്കൾ എന്നുള്ള ആ പദവിയോടെ നമുക്ക് ദൈവസന്നിധിയിൽ ചെല്ലുവാനും ദൈവത്തെ അപ്പ പിതാവേ എന്ന് വിളിക്കുവാനും പ്രാഗൽഭ്യം ലഭിക്കുന്നത് നാം ദൈവമക്കളാണെന്നുള്ള ഉറപ്പ് നമുക്ക് ഉണ്ടെങ്കിലാ, ആ രക്ഷാനിർണയം നമുക്കുണ്ടെങ്കിലാ,
അങ്ങനെ ആണെങ്കിൽ ദൈവസന്നിധിയിൽ ചെല്ലുന്നതിനോ ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുന്നതിനോ നമുക്ക് നല്ല ആത്മവിശ്വാസമാണ്. ആ കോൺഫിഡൻസ് ദൈവത്തോടുള്ള ബന്ധത്തിൽ ആ കോൺഫിഡൻസ് നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ദൈവമക്കളാണെന്നുള്ള ഉറപ്പ് നമുക്കുണ്ടായിരിക്കണം, രക്ഷിക്കപ്പെട്ടു എന്നുള്ള ഉറപ്പ് നമുക്കുണ്ടായിരിക്കണം. ഇനി അതുമാത്രമല്ല, നാം ദൈവമക്കളാണ് എങ്കിൽ നാം പ്രാർത്ഥിക്കുന്നവരെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്കൊക്കെ മറുപടി കിട്ടുമ്പോൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയും. ഇത് ആര് തന്ന മറുപടിയാണ്? ദൈവം തന്ന മറുപടിയാണെന്ന് നമുക്ക് അംഗീകരിക്കാൻ കഴിയും. ഞാനത് പ്രാരംഭത്തിൽ ഒന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ. നാം വായിച്ച ആദ്യത്തെ വാക്യങ്ങളിൽ നാം നിത്യജീവൻ ഉള്ളവരാണെന്നും ദൈവമക്കളാണെന്നും നാം അറിയണം എന്ന് തന്നെ വായിക്കുന്നുണ്ട്. ഇനി യോഹന്നാന്റെ ഒന്നാം ലേഖനമാണ് ഈ വിഷയത്തിന്റെ തെളിവിലേക്കായി ഞാൻ എടുത്ത് ചില വേദവാക്യങ്ങൾ അവിടെ നിന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്ക് ആ വേദഭാഗത്തിലെ അല്ലെങ്കിൽ ആ പുസ്തകത്തിലെ ഏതാനും ചില വാക്യങ്ങളിലൂടെ ആദ്യം ഒന്ന് വായിക്കാം. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം തന്നെ രണ്ടാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം ഞാനത് വായിക്കാം. അവന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നു എങ്കിൽ നാം അവനെ അറിഞ്ഞിരിക്കുന്നു എന്ന് അതിനാൽ അറിയുന്നു. ഞാൻ ആ വിഷയം പിന്നാലെ വിശദീകരിക്കുന്നുള്ളൂ. ഇപ്പൊ ഇവിടെ ഈ ഒരു ആശയം ആദ്യം ഒന്ന് പറയട്ടെ, നാം അവന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നു എങ്കിൽ എന്തറിയുന്നു? നാം അവനെ അറിഞ്ഞിരിക്കുന്നു എന്ന് ആരറിയുന്നു? നാം അവനിൽ വിശ്വസിക്കുന്നു അല്ലെ, അവനെ അറിഞ്ഞിരിക്കുന്നു എന്ന് ആരറിയുന്നെന്നായി പറയുന്നത്? നാം തന്നെ, നമ്മൾ തന്നെ അറിയുന്നു. നോക്കണേ, യോഹന്നാൻ ഈ ലേഖനത്തിൽ എഴുതിയിരിക്കുക, നാം ദൈവമക്കളാണെന്നും നാം അവനിൽ വിശ്വസിക്കുന്നവരാണെന്നും നമുക്ക് തന്നെ അറിവുണ്ടായിരിക്കണം. ആ അറിവ് എവിടുന്ന കിട്ടുന്നത്? അതാ രക്ഷാനിർണയം. രണ്ടാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം ഒന്ന് വായിക്കാം. നാം അവനിൽ ഇരിക്കുന്നു എന്ന് ഇതിനാൽ നമുക്കറിയാം. അപ്പൊ നമുക്ക് അറിയാൻ പറ്റുമെന്നല്ലേ ഇവിടെ പറയുന്നത്? നാം രക്ഷിക്കപ്പെട്ടവരാണെന്ന്, ദൈവമക്കളാണെന്ന്, നിത്യജീവൻ ഉണ്ടെന്ന്, നാം അവനിൽ ഇരിക്കുന്നവരാണെന്ന്, നമ്മിൽ ദൈവസ്നേഹം ഉണ്ടെന്ന് നമുക്ക് അറിയാം. വേറൊരു വാക്യം, രണ്ടാം അധ്യായത്തിന്റെ 29-ാം വാക്യം, നീതി ചെയ്യുന്നവരൊക്കെയും അവനിൽ നിന്ന് ജനിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നു. ഒരു വാക്യം കൂടെ, 5-ാം അധ്യായത്തിന്റെ 18-ാം വാക്യം, അടുത്ത വാചകം കൂടെ, നാം ദൈവത്തിൽ നിന്നുള്ളവനെന്ന് നാം അറിയുന്നു. വേറെ കുറെ വാക്യങ്ങളുണ്ട്, ഞാൻ അത്യാവശ്യം ചുരുക്കം വാക്യങ്ങൾ മാത്രം ആ ലേഖനത്തിൽ നിന്നൊന്ന് വായിച്ചു കേൾപ്പിച്ചതേ ഉള്ളൂ. ഈ വാക്യങ്ങളെല്ലാം എന്താ പറയുന്നത്? നാം ദൈവത്തിൽ നിന്നുള്ളവരാണെന്ന്, നമുക്ക് നിത്യജീവൻ ഉണ്ടെന്ന്, നാം ദൈവത്തെ അറിഞ്ഞവരാണെന്ന് ആർക്കറിയാം? നമുക്ക് തന്നെ അറിയാമായിരിക്കണം. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നാം രക്ഷിക്കപ്പെട്ടവരാണെന്നുള്ള ഉറപ്പ് നമുക്ക് ഉണ്ടായിരിക്കണം. അതാണല്ലോ വിശ്വാസം എന്നതിന്റെ നിർവചനം. ആ നിർവചനം ഞാൻ ഒന്നുകൂടെ പറയുക, വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും. അപ്പം ഞാൻ കർത്താവിനെ വിശ്വസിച്ചു എങ്കിൽ ആ വിശ്വാസത്തിലൂടെ എനിക്ക് എന്താ ലഭിച്ചതെന്നുള്ളത് എനിക്ക് അറിയാമായിരിക്കണം, എനിക്ക് ഉറപ്പുണ്ടായിരിക്കണം. ഈ ഉറപ്പ് നമുക്ക് തരുന്നത് ആരാ? എങ്ങനെയാ നമുക്ക് ഈ ഉറപ്പ് ലഭിക്കുന്നത്? ഒന്ന്, ദൈവവചനം. ദൈവവചനമാണ് നമുക്ക് ഈ ഉറപ്പ് നൽകുന്നത്. രണ്ട്, നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ. കർത്താവിന്റെ വാക്കുകളും ദൈവവചനത്തിൽ തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാനത് മറ്റൊരാശയമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഒന്ന്, ദൈവവചനത്തിലെ പൊതുവായ ചില പ്രസ്താവനകൾ. രണ്ട്, കർത്താവ് നേരിട്ട് പറഞ്ഞ വാക്കുകൾ. മൂന്ന്, ദൈവം നമ്മുടെ ഉള്ളിൽ നൽകിയിട്ടുള്ള പരിശുദ്ധാത്മാവ്. ഈ മൂന്ന് ഘടകങ്ങളാണ് നാം ദൈവമക്കളാണ് എന്നുള്ള ഉറപ്പ് നമുക്ക് നൽകുന്നത്. എന്ന് പറഞ്ഞാൽ നാം രക്ഷിക്കപ്പെട്ടവരാണ് എന്ന ഉറപ്പ് നമ്മുടെ ഹൃദയത്തിൽ നൽകുന്നത് പ്രധാനമായി ഈ മൂന്ന് ഘടകങ്ങളാണ്. എന്താ? ദൈവത്തിന്റെ വചനം ഉറപ്പ് തരുന്നു എന്ന് പറയുന്നത്. രക്ഷിക്കപ്പെട്ടവർക്ക് എന്തുണ്ടെന്ന് ദൈവത്തിന്റെ വചനത്തിൽ, അല്ലെങ്കിൽ വിശ്വാസത്താൽ എന്ത് ലഭിച്ചു എന്ന് ദൈവത്തിന്റെ വചനത്തിൽ ഉറപ്പായിട്ട് പറയുന്നുണ്ട്. റോമാലേഖന 10-ാം അധ്യായത്തിന്റെ 9-ാം വാക്യം മാത്രം ഞാൻ ആ ബന്ധത്തിൽ ഒന്ന് പറയട്ടെ. യേശുവിനെ കർത്താവ് എന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. എത്ര ശതമാനം ഉറപ്പോടെയാ പറയുന്നത്? നീ ഇങ്ങനെയൊക്കെ ഒന്ന് വിശ്വസിക്ക, കർത്താവിനെ ഒന്ന് അംഗീകരിക്ക, നിന്നെ രക്ഷിക്കാൻ ഞാൻ എന്നെ കൊണ്ട് മാക്സിമം ശ്രമിക്കാം എന്നാണ് പറയുന്നത്.
അല്ല ദൈവത്തിന്റെ വചനത്തിലെ വാക്ക് എന്താണെന്നറിയാമോ? ഇങ്ങനെ വിശ്വസിച്ചാൽ, ഹൃദയത്തിൽ കർത്താവിനെ അംഗീകരിച്ചാൽ, ഹൃദയം കൊണ്ട് ഏറ്റുപറഞ്ഞ് സ്വീകരിച്ചാൽ നീ രക്ഷിക്കപ്പെടും. എന്താണ് കാരാഗ്രഹ പ്രമാണിയോട് പൗലോസും ശീലാസും പറഞ്ഞത്? കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അല്ലെ, നീ ഏതാനും ആത്മഹത്യക്ക് ശ്രമിക്കുക, പല വഴി നോക്കിയില്ല രക്ഷപ്പെടാൻ, ആത്മഹത്യക്ക് ശ്രമിക്കുക എന്ന ഇതോടൊന്നും ഒന്ന് ശ്രമിച്ചു നോക്ക്, ഒരു പക്ഷേ നിനക്കത് രക്ഷയായി പരിണമിച്ചേക്കാം എന്നാണ് പറയുന്നത്. അല്ല, ഉറപ്പോടെയാ പറയുന്നത്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഉറപ്പോടെയാ പറയുന്നത്. അങ്ങനെ ദൈവവചനം നമുക്ക് വിശ്വാസത്താൽ രക്ഷ പ്രാപിച്ചു എന്ന്, പ്രാപിക്കാൻ കഴിയുമെന്ന് ഉറപ്പു തരുന്നത് കൊണ്ട് നമുക്കെന്തിനാ പിന്നെ സംശയിക്കേണ്ട ആവശ്യം? ഈ പറഞ്ഞതുപോലെ ഈ വിശ്വാസം എങ്ങനെ, വിശ്വാസം ഏത് നിലയിലുള്ള വിശ്വാസം, കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചിന്തിച്ചതാ, കേവലം അറിവുകൊണ്ടല്ല, ഹൃദയം കൊണ്ട് നാം വിശ്വസിച്ച് അംഗീകരിച്ച് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ സംശയിക്കണ്ട, ഉറപ്പോടെ പറയാം, ഞാൻ ഇങ്ങനെ വിശ്വസിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പോടെ പറയാം. ദൈവവചനത്തിലെ പൊതുവായ പ്രസ്താവനകൾ രണ്ട്, കർത്താവിന്റെ വാക്കുകൾ. കർത്താവിന്റെ വാക്കുകൾ എന്ന് പറയുമ്പോൾ കർത്താവ് നേരിട്ട് പറഞ്ഞ അനേക വാക്യങ്ങൾ ദൈവത്തിന്റെ വചനത്തിലുണ്ട്. കർത്താവ് തന്നെ പറഞ്ഞല്ലോ, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. യോഹന്നാന്റെ സുവിശേഷം 3:16 വാക്യത്തിൽ നിക്കോദിമോയുമായിട്ട് നിക്കോദിമോസുമായിട്ടുള്ള സംഭാഷണത്തിൽ വളരെ പ്രശസ്തമായ വേദവാക്യം കർത്താവ് പറഞ്ഞതാ. എന്താ പറഞ്ഞത്? തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്. ഉറപ്പോടെയാ കർത്താവ് പറഞ്ഞത്, നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്. ക്രൂശിൽ കിടന്ന കല്ലനോട് കർത്താവ് പറഞ്ഞത് എന്താ? അവൻ ഇതാരാണെന്ന് മനസ്സിലാക്കി, ഇവൻ രാജ്യത്വം പ്രാപിച്ചു വരുമെന്ന് മനസ്സിലാക്കി. ആ ഒരു വിശ്വാസം ഹൃദയത്തിൽ വന്നപ്പോൾ അവൻ കർത്താവിനോട് പറഞ്ഞ വാക്കുകൾക്ക് മറുപടിയായി കർത്താവ് അവനോട് പറഞ്ഞത്, ഇന്ന് നീ എന്നോടുകൂടെ പരദീസയിലിരിക്കും. ഉറപ്പോടെയല്ലേ പറയുന്നത്? നമുക്കിങ്ങനെ പറയാം, 100 to 101% ഉറപ്പോടെയാ കർത്താവ് തന്റെ വാക്കുകൾ പറയുന്നത്. കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറത്ത് കർത്താവിനോടുകൂടെ ഒരു നിത്യതയുണ്ട്, അവർ രക്ഷിക്കപ്പെട്ടു എന്നുള്ള ഉറപ്പ് ദൈവത്തിന്റെ വചനം നൽകുന്നു. കർത്താവിന്റെ വാക്കുകൾ ആ ഉറപ്പ് നമുക്ക് നൽകുന്നു. 3 നമ്മുടെ ഉള്ളിൽ ദൈവം തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവ്. ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നൽകപ്പെട്ടത് എപ്പോഴാ? നാം രക്ഷിക്കപ്പെട്ട നിമിഷം, നാം വിശ്വസിച്ച നിമിഷം ദൈവം തന്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ തന്നിട്ടുണ്ട്. അങ്ങനെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ തന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ട് ആ പരിശുദ്ധാത്മാവ് നമ്മോടുള്ള ബന്ധത്തിൽ സഹായത്തിന് ഏത് കാലത്തും നമ്മോടുകൂടെ ഉണ്ട്. ആ ഒരു സാന്നിധ്യവും ആ ഒരു സഹായവും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത് നാം ദൈവമക്കളാണെന്നുള്ളതിൻ്റെ ഒരു ഉറപ്പാണ്. വേഗത്തിൽ യോഹന്നാന്റെ ലേഖനത്തിലേക്ക് ഒന്ന് വരികയാണ്. അവിടെ ഒന്ന് ചില വാക്യങ്ങൾ നമുക്ക് ഈ വിഷയം സംബന്ധിച്ചൊന്ന് നോക്കാം. യോഹന്നാന്റെ 1 വിഷയം പൊതുവായിട്ട് ഞാൻ ഓർപ്പിച്ചു, അനേക വാക്യങ്ങളിലൂടെ അത് നാം കണ്ടു, ചുരുക്കം ചിലത് വായിച്ചു കേട്ടുള്ളൂ എങ്കിലും, ഞാൻ ദൈവമകനാണെന്ന് അറിയുന്നു, ഞാൻ ദൈവത്തോടൊപ്പം ഉണ്ട് എന്ന്, ദൈവസ്നേഹത്തിൽ വസിക്കുന്നു എന്ന്, എനിക്ക് നിത്യജീവനുണ്ടെന്ന് എനിക്ക് അറിയുവാൻ കഴിയും. രക്ഷിക്കപ്പെട്ടവര് രക്ഷിക്കപ്പെട്ടു എന്നുള്ളത് അറിയുന്നു എന്നുള്ളതാണ്, അവർക്കറിയാൻ കഴിയുന്നു എന്നുള്ളതാണ് യോഹന്നാന്റെ ലേഖനത്തിൽ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. അതെങ്ങനെ അറിയാം? അതിന് സഹായിക്കുന്ന ദൈവത്തിന്റെ വചനമുണ്ട്, കർത്താവിന്റെ വാക്കുകളുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. പൊതുവിൽ അത് ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ. എന്നാൽ അവയിലൂടെ എങ്ങനെ ഞാൻ രക്ഷിക്കപ്പെട്ടതാണോ അല്ലയോ എന്ന് നമുക്ക് ഉറപ്പു വരുത്താം. യോഹന്നാന്റെ ലേഖനത്തിൽ നിങ്ങൾ പ്രത്യേകം വായിച്ചിട്ടുള്ളപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ, ഈ വാക്ക് അനേക പ്രാവശ്യം
അനുഗ്രഹത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണെങ്കിൽ അവൻ ഈ പറയുന്ന സ്വഭാവ പ്രത്യേകതകൾ കാണും. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പാക്കിക്കോ നിങ്ങൾ ആരാ, ദൈവത്തിൽ നിന്ന് ജനിച്ചവരാ, ദൈവമക്കളാ. എന്തൊക്കെയാ നമുക്ക് വേഗത്തിൽ ചിലവ് നോക്കാം. യോഹന്നാന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ തന്നെ മൂന്നും നാലും വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. മതി, ഒന്ന് ശ്രദ്ധിക്കണം. യോഹന്നാൻ ആ വിഷയങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് അവസാന ഭാഗത്ത് വന്നപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും, അറിയണം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക. അതിന്റെ അവസാന ഭാഗത്ത് അങ്ങനെ പറയുക. തുടക്കം മുതല് അതിന്റെ ചില ലക്ഷണങ്ങൾ പറയുകയാണ്. ഇവിടെ പറയുകയാണ്, ഞങ്ങളെ കണ്ടും കേട്ടുമുള്ളത് എന്തിനാണ് നിങ്ങളോട് അറിയിക്കുന്നത്? നിങ്ങൾക്ക് ഞങ്ങളോട് കൂട്ടായ്മ ഉണ്ടാകേണ്ടതിന്. അടുത്ത, ഞങ്ങളുടെ കൂട്ടായ്മയോ പിതാവിനോടും അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിനോടും. ഇവിടെ ശ്രദ്ധിക്കണം, കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു വിഷയം അവിടെ രേഖപ്പെടുത്തിയിരിക്കുക. നമ്മൾ തമ്മിൽ കൂട്ടായ്മ ഉണ്ടായിരിക്കണം, പിന്നെ ദൈവത്തോട് കൂട്ടായ്മ ഉണ്ടായിരിക്കണം, ക്രിസ്തുവിനോട് കൂട്ടായ്മ ഉണ്ടായിരിക്കണം. ദൈവത്തോട്, പിതാവിനോട്, ക്രിസ്തുവിനോടുള്ള കൂട്ടായ്മ. ഈ കൂട്ടായ്മ ബന്ധത്തിൽ തുടരുവാനാണ് ഞങ്ങൾ ഇത് എഴുതുന്നത്. പക്ഷെ അടുത്ത വാചകം ഒന്ന് ശ്രദ്ധിച്ച്, നമ്മുടെ സന്തോഷം പൂർണ്ണമാകുവാൻ ഞങ്ങൾ ഇത് നിങ്ങൾക്ക് എഴുതുന്നു. അപ്പം ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരു വ്യക്തിക്ക് ഈ പ്രത്യേകത ഉണ്ടായിരിക്കും. എന്ത് പ്രത്യേകത? കൂട്ടായ്മയുടെ സന്തോഷം ഉണ്ടായിരിക്കും. അതാണ് അവിടെ പറയുന്ന ആശയം. ദൈവത്തോടുള്ള കൂട്ടായ്മ, അതിൽ സന്തോഷം. ക്രിസ്തുവിനോടുള്ള കൂട്ടായ്മ, അതിൽ സന്തോഷം. ഇവിടെ കേവലം സന്തോഷമെന്നല്ല എഴുതിയിരിക്കുന്നത്, നമ്മുടെ സന്തോഷം പൂർണ്ണമാകുവാൻ ഞങ്ങൾ ഇത് നിങ്ങൾക്ക് എഴുതുന്നു. അപ്പൊ ആ സന്തോഷത്തിന്റെ പൂർണ്ണത അനുഭവിക്കാൻ കഴിയുന്നത് ഈ കൂട്ടായ്മയുടെ അനുഭവത്തിൽ, സന്തോഷത്തിന്റെ പൂർണ്ണത അനുഭവിക്കാൻ കഴിയുന്നത് ആർക്കാ? ദൈവമക്കൾക്കാ, ദൈവത്തിൽ നിന്ന് ജനിച്ചവർക്കാ. നമ്മളൊരു സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ടല്ലോ, 133 സങ്കീർത്തനത്തിൽ, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവും. സഹോദരന്മാർ ഒന്നിച്ച് വസിക്കുന്നത് ശുഭകരമായും മനോഹരകരമായും തോന്നണമെങ്കിൽ അവർ ആരായിരിക്കും? ആ വാക്യത്തിൽ തന്നെ പറയുന്നു, അവർ ആരായിരിക്കും? സഹോദരന്മാർ. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത്. നമുക്കറിയാമല്ലോ, നമ്മുടെ പ്രിയപ്പെട്ടവർ, ഭവനത്തിലെ പ്രിയപ്പെട്ടവരൊക്കെ ദൂരയാത്ര അല്ലെങ്കിൽ ദൂരദേശത്തൊക്കെ വിദേശങ്ങളിൽ ജോലി കഴിഞ്ഞ് വല്ലപ്പോഴുമൊക്കെ ഒന്ന് നാട്ടിൽ വരുമ്പോൾ എല്ലാവരോടും ഒന്ന് ഒത്തുകൂടാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ സന്തോഷമാണ്. എന്തുകൊണ്ടാ? ഒരു ഭവനത്തിലെ അംഗങ്ങളാ, ഒരു കുടുംബത്തിന്റെ അംഗങ്ങളാ. ഇങ്ങനെ ഒന്നിച്ചൊന്ന് കാണാൻ കഴിയുന്നത്, ഒന്നിച്ചൊന്ന് കൂടാൻ കഴിയുന്നത്, ആ കൂട്ടായ്മ അനുഭവിക്കാൻ കഴിയുന്നത്, അത് ഹൃദയത്തിൽ വലിയൊരു സന്തോഷമാ. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആശയം ഞാൻ പറയട്ടെ, ദൈവമക്കൾ ഒന്നിച്ചു കൂടുന്ന കൂട്ടായ്മയിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് നാം നമ്മെ തന്നെയൊന്ന് പരിശോധിക്കുക. ഇതിനാദ്യം ഞാൻ വായിച്ചു കേൾപ്പിച്ച വാക്യം, വിശ്വാസത്തിൽ ഇരിക്കുന്നു എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ അല്ലെങ്കിൽ പരിശോധിപ്പീൻ. ഈ കൂട്ടായ്മയിൽ സന്തോഷം നമുക്ക് ലഭിക്കുന്നുണ്ടോ? ചിലപ്പോൾ ആ സന്തോഷത്തിന് ഏറ്റക്കുറച്ചിലുണ്ടാകാം കേട്ടോ. ആ സന്തോഷത്തിന്റെ ഏറ്റക്കുറച്ചിന് നമ്മുടെ ചില പ്രത്യേക കുറവുകൾക്കുണ്ടായിരിക്കാം, നമ്മുടെ ജീവിതത്തിലെ ചില പോരായ്മകൾക്കുണ്ടായിരിക്കാം. എന്നാൽ ആത്യന്തികമായി ദൈവമക്കൾ ഒന്നിച്ചു കൂടുക എന്ന് പറയുന്നതിൽ ഹൃദയത്തിലൊരു പ്രത്യേക ആനന്ദം, ഒരു പ്രത്യേക സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവർ ആരാന്ന് ഉറപ്പാ. ആരാ? ദൈവമക്കളാ, ദൈവത്തിൽ നിന്ന് ജനിച്ചവരാ, അല്ലെങ്കിൽ നമ്മുടെ വിഷയത്തിന്റെ ഭാഷയിൽ ഞാൻ പറയട്ടെ, രക്ഷിക്കപ്പെട്ടവരാ. രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ മറ്റ് ദൈവമക്കളുമായിട്ട് ഒന്നിച്ച് കാണാനും കൂടാനും ഒന്നിച്ച് കൂട്ടായ്മ അനുഭവിക്കാനും ഹൃദയത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു സന്തോഷം, ഒരാഗ്രഹം ഉണ്ടായിരിക്കും. ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ദൈവത്തിൽ ജനിച്ചവരാണെങ്കിൽ അവരുടെ ഉള്ളിലൊരു ചിന്ത കാണും, അയ്യോ അത് എൻ്റെ സഹോദരനാ, അതുകൊണ്ട് ആ പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിച്ച് എത്രയും പെട്ടെന്ന് ഞങ്ങൾ തമ്മിൽ ആ സന്തോഷത്തിന്റെ അനുഭവത്തിലേക്കൊന്ന് മടങ്ങി വരണം. ആ ഒരു അനുഭവം, സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഉറപ്പാക്കിക്കൂ, ഞാനൊരു ദൈവ പൈതലാണ്. ഇനി വേറെ ചില വാക്യങ്ങളൂടെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒന്ന് യോഹന്നാൻ തന്നെ 1 5-10 വാക്യങ്ങളിലാണ്. അവിടെ എല്ലാം ഒന്നും വായിക്കണ്ട, നമ്മുടെ സമയലാഭത്തിനു വേണ്ടി 8-9 ഒന്ന് ഞാൻ വായിക്കാം.
നമുക്ക് പ്രണവമില്ല എന്ന് നാം പറയുന്നുവെങ്കിൽ നമ്മെ തന്നെ വഞ്ചിക്കുന്നു, സത്യം നമ്മിൽ ഇല്ലാതെയായി. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു. ഇവിടെ പറയുന്നു, ശ്രദ്ധിച്ച് എട്ടാമത്തെ വാക്യം, നമുക്ക് പാപമില്ല എന്ന് നാം പറയുന്നു എങ്കിൽ നമ്മെ തന്നെ വഞ്ചിക്കുന്നു. ഈ ലേഖനത്തിലെ പൊതുവിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ആശയത്തെ ഞാൻ പറയട്ടെ. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരു വ്യക്തിയാണെങ്കിൽ എന്തു പറയത്തില്ല? നമുക്ക് പാപമില്ല എന്ന് പറയത്തില്ല. എന്തുകൊണ്ട് പറയത്തില്ല? പാപം എന്താണെന്നുള്ളത് അവനറിയാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുമല്ലോ, കുറവുകൾ സംഭവിക്കുമല്ലോ, പോരായ്മകൾ സംഭവിക്കാം. പ്രാരംഭത്തിൽ ഈ വിഷയം പഠിച്ചപ്പോൾ നമ്മൾ ചിന്തിച്ചു, രക്ഷിക്കപ്പെട്ടു, പക്ഷേ ദൈനംദിന ജീവിതത്തിൽ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാ. നാം രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ പല തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനൊരു ജഡത്തിലാ, പിശാചിന്റെ സാന്നിധ്യവും സ്വാധീനവുമുള്ള ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഇവിടെ അതിനെ അതിജീവിച്ച് നാം മുൻപോട്ട് പോകണം. പക്ഷേ ചിലപ്പോഴൊക്കെ വീഴ്ചകൾ, കുറവുകൾ, പരാജയങ്ങൾ സംഭവിക്കാം. എന്നാൽ ഇവിടെ എന്താ പറയുന്നറിയാമോ? ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണെങ്കിൽ പാപം സംഭവിച്ചാൽ പാപമാണെന്നവന് അറിയാം, മനസ്സിലാവും. പക്ഷെ ഇവിടെ പറയുന്നത് എന്താ? ഈ വാക്യത്തിൽ നമുക്ക് പാപം ഇല്ല എന്ന് നാം പറയുന്നുവെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നമ്മെ തന്നെ വഞ്ചിക്കുക. എന്ന് പറഞ്ഞാൽ പാപമൊക്കെ ചെയ്തിട്ടത് പാപമല്ലെന്ന എൻ്റെ ചിന്ത. അങ്ങനെയാണോ ഞാൻ ആരാ? ഒരു വിശ്വാസിയാണോ? ഒരു ദൈവവൈദ്യനാണെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ തെറ്റാണെന്നവന് എന്ന് പറയുമ്പോൾ ഒരു പാപത്തോടുള്ള ബന്ധത്തിൽ അത് സെൻസ് ചെയ്യാനായിട്ട് കഴിയും, അത് പാപമാണെന്ന് തിരിച്ചറിയാനായിട്ട് കഴിയും. അല്ലെ, നമുക്ക് ചിലപ്പം ചില തെറ്റുകളൊന്നും തെറ്റല്ല അല്ലേ? എന്തുകൊണ്ട് അങ്ങനെ തെറ്റല്ലാന്ന് ഉറപ്പോടെ ചിലർ ചില തെറ്റുകളെ മനസ്സിലാക്കി ഇങ്ങനെ പോകുന്നത് എന്തുകൊണ്ടായിരിക്കാം? അതൊരു തെറ്റാണെന്ന് മനസ്സിലാകാനുള്ള ആത്മാവ് അവൻ്റെ ഉള്ളിലില്ല. ആർക്കേ അത് തെറ്റാണെന്ന് മനസ്സിലാവുകയുള്ളൂ? ദൈവാത്മാവുള്ളിലുള്ള വ്യക്തിക്ക്, രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിക്ക്. അപ്പൊ ഞാൻ ഇങ്ങനെ പറയട്ടെ, ചില തെറ്റുകള് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുകയും അത് തെറ്റല്ല എന്ന് കരുതി ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി ദൈവത്തിൽ നിന്ന് ജനിച്ചിട്ടില്ല, ആ വ്യക്തി രക്ഷിക്കപ്പെട്ടില്ല. അതാണ് ഇവിടുത്തെ ആശയം. അപ്പം ദൈവമക്കളോടുള്ള കൂട്ടായ്മയുടെ കാര്യത്തിൽ നിരന്തരമായി അകന്നു നിൽക്കുന്നുവെങ്കിൽ ആ കൂട്ടായ്മയുടെ സന്തോഷം വേണ്ടതുപോലെ അനുഭവിപ്പാൻ കഴിയാതിരിക്കുന്നുവെങ്കിൽ ചിന്തിക്കണം, ഞാൻ രക്ഷിക്കപ്പെട്ടതാണോ എന്ന്. ചില തെറ്റുകൾ ജീവിതത്തിൽ സംഭവിച്ചിട്ട് അത് തെറ്റല്ല എന്നുള്ള ചിന്തയിൽ നിരന്തരമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ആരല്ല? ദൈവത്തിൽ നിന്ന് ജനിച്ചവരല്ല, രക്ഷിക്കപ്പെട്ടവരല്ല. അവർ രക്ഷിക്കപ്പെട്ടവരാണോ എന്ന് ഉറപ്പുവരുത്താമോ? ഉറപ്പുവരുത്താം. അങ്ങനെ തെറ്റുകളൊക്കെ സംഭവിച്ചാൽ രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ അത് തെറ്റാണെന്നുള്ള ഒരു ബോധ്യം അവർക്ക് വരും. അത് വന്നാൽ അതിനെക്കുറിച്ചുള്ള കുറ്റബോധമുണ്ടാകും, അത് പരിഹരിക്കാനുള്ള ആഗ്രഹമുണ്ടാകും. അപ്പൊ അത് രണ്ടാമത്തെ ഒരു ലക്ഷണമായിട്ട് ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ. രണ്ടാം അധ്യായത്തിലേക്കൊന്ന് വരാം. യോഹന്നാന്റെ ഒന്നാം ലേഖനം തന്നെ രണ്ടാം അധ്യായത്തിന്റെ 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ മതി. അവനെ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും അവന്റെ കൽപ്പനകളെ പ്രമാണിക്കാതിരിക്കുകയും ചെയ്താൽ അവനാരാ? നമ്മൾ ഈ ലേഖനത്തിൽ മറ്റു പല ഭാഗങ്ങൾ ആവർത്തിച്ച് പറയുന്ന വാക്യം ഞാനങ്ങ് എടുത്തു പറയട്ടെ. ഈ വാക്യത്തിൽ പറയുന്നത് പോലെ അവനെ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും അവന്റെ കൽപ്പനകളെ പ്രമാണിക്കാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചതല്ല. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചതാണോ രക്ഷിക്കപ്പെട്ടതാണോ എന്ന് എനിക്ക് തന്നെ ഉറപ്പു വരുത്താം. എങ്ങനെ? ദൈവജനത്തിലെ കൽപ്പനകളോടുള്ള എൻ്റെ മനോഭാവം എന്താ? അതനുസരിക്കുന്ന കാര്യത്തിൽ എൻ്റെ കാഴ്ചപ്പാടെന്താ? അത് നാം ഒന്ന് പരിശോധിച്ചു നോക്കി, ഒന്ന് പരീക്ഷിച്ചു നോക്കിയാൽ നമുക്ക് തന്നെ വിലയിരുത്താം നാം രക്ഷിക്കപ്പെട്ടത് ആണോ. അടുത്ത വാക്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ച്, എന്നാൽ ആരെങ്കിലും അവൻ്റെ വചനം പ്രമാണിക്കുന്നു എങ്കിൽ അവനിൽ ദൈവസ്നേഹം വാസ്തവമായി തികഞ്ഞിരിക്കുന്നു. നാം അവനിൽ ഇരിക്കുന്നു എന്ന് ഇതിനാൽ നമുക്ക് അറിയാം. നോക്കി അവിടെ അങ്ങനെ തന്നെ എഴുതി വച്ചിരിക്കുക, നാം അവനിൽ ഇരിക്കുന്നു എന്ന് ഇതിനാൽ നമുക്കറിയാം. ഏതിനാൽ അറിയാം? ദൈവത്തിന്റെ കൽപ്പനകളോടുള്ള ബന്ധത്തിൽ നമ്മുടെ മനോഭാവം എന്താ? ദൈവത്തിന്റെ പ്രമാണങ്ങളോടുള്ള ബന്ധത്തിൽ നമ്മുടെ കാഴ്ചപ്പാടെന്താ?
അത് കേവലം കേൾക്കാനും വായിക്കാനും പഠിക്കാനും മാത്രമുള്ളതാണോ അതോ പ്രമാണിപ്പാനുള്ള മനസ്സുണ്ടോ? ഇവിടെ എഴുതിയിരിക്കുന്ന വാക്ക് പ്രമാണിപ്പാൻ എന്ന വാക്കാ. അത് അനുസരിക്കണമെന്നുള്ള പ്രമാണിക്കണമെന്നുള്ള വാഞ്ച നമ്മുടെ ഉള്ളിൽ ഇല്ലെങ്കിൽ നമ്മൾ ആരാ? വീണ്ടും ജനിച്ചിട്ടില്ല. ഞാനൊരു ചെറിയ ലളിതമായ ഒരു ഉദാഹരണം പറയുക. ഒരാൾ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നു. നമ്മളൊക്കെ സുവിശേഷം പറയാൻ ചെല്ലുമ്പോഴും ഞാൻ രക്ഷിക്കപ്പെട്ടതാ, എത്ര വർഷമായി, ഞാൻ 8-10 വർഷം മുമ്പ് രക്ഷിക്കപ്പെട്ടതാ. സ്നാനപ്പെട്ടോ? ഏയ്, അതിൻ്റെ ആവശ്യം ഇല്ല. ആ വ്യക്തി രക്ഷിക്കപ്പെട്ടതാണോ? ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയട്ടെ, സ്നാനം ദൈവവചനത്തിൻ്റെ കൽപ്പനയാണെന്ന് മനസ്സിലായിട്ടും പ്രമാണിക്കാൻ അവന് മനസ്സില്ലെങ്കിൽ അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനല്ലെന്ന് ആരാ പറയുന്നത്? ഈ ക്ലാസ്സിൽ ഇപ്പം ഞാൻ പറയുന്നതല്ല, പിന്നെ ആര് പറഞ്ഞത്? അവൻ എഴുതിയിരിക്കുന്നത് ദൈവം തൻ്റെ ആത്മാവിനാൽ പറഞ്ഞത് രേഖപ്പെടുത്തി വെച്ചിരിക്കുക. ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണെങ്കിൽ അവൻ ദൈവവചനത്തിൻ്റെ കൽപ്പനകൾ, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കുവാൻ മനസ്സ് വരും. ചിലപ്പോൾ അത് അറിയാതിരുന്നെന്ന് വരാം. ഇപ്പം നമ്മൾ രക്ഷിക്കപ്പെട്ടപ്പോഴേ എന്തെല്ലാം കൽപ്പനകളുണ്ടെന്ന് മുഴുവൻ പഠിച്ചിട്ടാണോ രക്ഷിക്കപ്പെട്ടത്? അല്ല, രക്ഷിക്കപ്പെട്ടപ്പം രക്ഷിക്കപ്പെട്ടു. പക്ഷേ രക്ഷിക്കപ്പെട്ടവര് അവരുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്, ആ ആത്മാവ് അവരോട് ഓരോന്ന് നമ്മൾ പറയും, വായിക്കുന്നുണ്ടല്ലോ യോഹന്നാന്റെ സുവിശേഷം 14, 15, 16 അധ്യായങ്ങളിൽ കർത്താവ് തന്നെ തൻ്റെ ശിഷ്യന്മാരോട് ഞാൻ പോയാൽ മറ്റൊരു കാര്യസ്ഥനെ അയക്കുമെന്നൊക്കെ പറയുന്നിടത്ത് അവൻ വന്നാൽ സകലവും ഉപദേശിച്ചു തരും, സകല സത്യത്തിലും വഴി നടത്തും എന്നൊക്കെ പറയുമ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ആ പരിശുദ്ധാത്മാവ് വന്നാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ പ്രമാണിക്കേണ്ട കാര്യങ്ങളൊക്കെ അവൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തരും. അവൻ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി, രക്ഷിക്കപ്പെട്ടതാണെങ്കിൽ അവൻ്റെ ഉള്ളിൽ ദൈവാത്മാവുണ്ട്. 10-15 വർഷമായിട്ടും സ്നാനത്തെക്കുറിച്ച് അവന് ബോധ്യമില്ലെങ്കിൽ അവൻ്റെ ഉള്ളിലുള്ളത് ദൈവാത്മാവാണോ വേറെ വല്ല ആത്മാവുമാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദൈവാത്മാവാണെങ്കിൽ അവനെ സകല സത്യത്തിലും വഴി നടത്തും. ദൈവാത്മാവാണെങ്കിൽ അവനെ കർത്താവ് പഠിപ്പിച്ചതൊക്കെ ഉപദേശിച്ചു കൊടുത്ത് വഴി നടത്തും. അപ്പൊ നമുക്ക് നാം രക്ഷിക്കപ്പെട്ടതോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്താം, അവരവർക്ക് ഉറപ്പുവരുത്താം. എങ്ങനെ? ദൈവവചനത്തിലെ കൽപ്പനകളൊക്കെ മനസ്സിലായിട്ടും വർഷങ്ങളായിട്ട് മനസ്സിലായിട്ടും ഞാനത് അനുസരിക്കാതെ മുൻപോട്ട് പോവുകയാണെങ്കിൽ, ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കള്ളനെന്ന അല്ലേ, കള്ളനെന്നുള്ള വാക്ക് തന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവവചനത്തിൽ ഉപയോഗിച്ചതുകൊണ്ട് അത് പറയാൻ നമുക്ക് മടിക്കുകയും വേണ്ട. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉറപ്പുവരുത്താം, നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തുകയും പരിശോധിക്കുകയും ചെയ്യാം. യോഹന്നാന്റെ 1 ലേഖനം തന്നെ 2 അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം എന്ന് വായിക്കാമോ? 15-ഉം 29-ഉം ശ്രദ്ധിക്കണം. ഒരുവൻ ലോകത്തെ സ്നേഹിക്കുന്നു എങ്കിൽ അവനിൽ പിതാവിന്റെ സ്നേഹമില്ല. 29 മതി. നീതി ചെയ്യുന്നവനൊക്കെയും അവനിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ നാം മനസ്സിലാക്കുന്നത്? നമ്മുടെ പ്രവൃത്തിയോടുള്ള ബന്ധത്തിൽ, എവിടവുമായിട്ടുള്ള പ്രവൃത്തി, ലോകത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ കാഴ്ചപ്പാടും മനോഭാവവും പ്രവൃത്തിയും എങ്ങനെ? ലോകത്തെ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവൻ്റെ ഉള്ളിൽ എന്തില്ല? ദൈവസ്നേഹമില്ല. അവൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ഇവിടെ പറയുക, അത് നീതി അല്ല ചെയ്യുന്നത് അവൻ. അങ്ങനെ വന്നാൽ അവനിൽ നിന്ന് ജനിച്ചിരിക്കുന്നു, സോറി, അങ്ങനെ നീതിമാൻ എന്ന് നിങ്ങൾ ഗ്രഹിച്ചിരിക്കുന്നു എങ്കിൽ നീതി ചെയ്യുന്നവനൊക്കെയും അവനിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത്. ഒരുവൻ ലോകത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ അവനിൽ പിതാവിൻ്റെ സ്നേഹമില്ല. അടുത്ത വാക്യം കൂടെ, ജഡമോഹം കന്മോഹം ജീവനത്തിൻ്റെ പ്രതാപം ഇങ്ങനെ ലോകത്തിലുള്ളതെല്ലാം പിതാവിൽ നിന്നല്ല ലോകത്തിൽ നിന്നത്രേ. മതി. ഇവിടെ നാം വായിക്കുന്നത് ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരു വ്യക്തിയാണെങ്കിൽ അവൻ ലോകത്തെയാണോ ദൈവത്തെയാണോ കൂടുതൽ സ്നേഹിക്കുന്നത്? നമ്മുടെ സ്നേഹം കൂടുതൽ ലോകത്തോടാണെങ്കിൽ നമ്മൾ സംശയിക്കണം, നാം ദൈവത്തിൽ നിന്ന് ജനിച്ചിട്ടുണ്ടോ എന്ന്. ഒരുപക്ഷെ ചില സമയത്തൊക്കെ ചിലർ സുവിശേഷം പറഞ്ഞത് കേട്ട് അവർ പറഞ്ഞത് ആവശ്യപ്പെട്ടതനുസരിച്ച് നമ്മൾ ഏറ്റുപറഞ്ഞൊക്കെ സ്വീകരിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഹൃദയവുമായി ആ വിശ്വസിച്ച കാര്യത്തിനൊരു ബന്ധമുണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നാം തന്നെ ഒന്ന് പരിശോധിക്കണം, പരീക്ഷിച്ചു നോക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. എങ്ങനെ പരീക്ഷിച്ചു നോക്കാം? ഞാൻ രക്ഷിക്കപ്പെട്ടിട്ട് ഇത്ര നാളായിട്ടും ഞാൻ ആത്മീയ കാര്യത്തിനാണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, അതോ ലോകത്തെയാണോ ഞാൻ കൂടുതൽ സ്നേഹിക്കുന്നത്? ലോകത്തെയോ കൂടുതൽ സ്നേഹിക്കുന്നതെങ്കിൽ ഞാൻ ആരാ? ഒരു ദൈവഭൈതൻ
അല്ല ദൈവത്തിൽ നിന്ന് ജനിച്ചിട്ടില്ല എന്ന അതിൻ്റെ അർത്ഥം. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം തന്നെ മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചും ആറും വാക്യങ്ങൾ, അവനിൽ വിശ്വസിക്കുന്നവൻ ആരും പാപം ചെയ്യുന്നില്ല, പാപം ചെയ്യുന്നവൻ ആരും അവനെ കണ്ടിട്ടില്ല അറിഞ്ഞിട്ടുമില്ല. അപ്പം പാപം ചെയ്യുന്നവരാരാ? അത് പറയുമ്പോൾ ഇവിടെ ഈ വാക്യത്തിൻ്റെ ശരിയായ ഭാഷാന്തരം പാപം ചെയ്യുന്നു അല്ല പാപം ചെയ്യുന്നവൻ എന്നുള്ളതാ, ഒരുവൻ പാപത്തിൽ തുടരുന്നുവോ ഇല്ലയോ എന്നുള്ളതാ. ദൈവ വചനത്തിലെ സത്യങ്ങൾ മനസ്സിലാക്കി ദൈവാത്മാ ഉള്ളിൽ വന്ന ഒരു വ്യക്തി പാപം സംഭവിക്കാം, കുഞ്ഞുങ്ങളെ പാപം ചെയ്യാതിരിക്കാനാണ് ഞാൻ ഇത് എഴുതുന്നത്, പക്ഷേ പാപത്തിൽ തുടരുകയില്ല. അപ്പൊ പാപത്തോടുള്ള ബന്ധത്തിൽ മുൻപ് ഞാൻ ഓർപ്പിച്ചു, പാപം പാപമാണെന്നും തെറ്റ് തെറ്റാണെന്നുമുള്ള ഒരു സെൻസ്, ഒരു ബോധ്യം നമുക്കില്ലെങ്കിൽ, പിന്നെ ഇവിടെ പറയുക ഒരു പ്രത്യേക പാപത്തിൽ തുടരുന്നു എങ്കിൽ ആ വ്യക്തി ദൈവത്തിൽ നിന്ന് ജനിച്ചതാണോ അല്ലയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. യോഹന്നാന്റെ ഒന്നാം ലേഖനം തന്നെ, ഈ ലേഖനത്തിൽ നിന്നാണ് നമ്മൾ ചില വാക്യങ്ങൾ വായിക്കുന്നത്, മൂന്നാം അധ്യായത്തിന്റെ 13, 14, 15 വാക്യങ്ങൾ. ഞാൻ ഈ ആശയങ്ങൾ കാണിക്കുന്നേ ഉള്ളൂ, വളരെ വിശദീകരിക്കുന്നില്ല. 3:13, 14, 15 മതി. നിത്യജീവൻ ഉള്ളിൽ വസിച്ചിരിപ്പില്ല, ആരുടെ ഉള്ളിൽ വസിച്ചിരിപ്പില്ല? കൊലപാതകം ചെയ്യുന്നവൻ. ഇവിടെ എന്താ കൊലപാതകത്തിന് കൊടുത്തിരിക്കുന്ന നിർവചനം സഹോദരന്? പകയ്ക്കുന്നവനെല്ലാം കൊലപാതകനാകുന്നു. അപ്പൊ ഒരു സഹോദരനെ പകയ്ക്കുന്നുണ്ടെങ്കിൽ അത് കൊലപാതകത്തിന് തുല്യമായിട്ടാ ദൈവത്തിന്റെ വചനം പറയുന്നത്. അങ്ങനെ കൊലപാതകം ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ എന്തില്ല? നിത്യജീവൻ അവരുടെ ഉള്ളിൽ ഇല്ലെന്നോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? രക്ഷിക്കപ്പെട്ടിട്ടില്ലെന്നാ. അപ്പൊ രക്ഷിക്കപ്പെട്ടതാണോ ഇല്ലയോ എന്ന് നമുക്ക് തന്നെ ഒന്ന് വിലയിരുത്താം. ഞാൻ ഏതെങ്കിലും കൂട്ടു സഹോദരനെ പകയ്ക്കുന്നവനാണോ? ഇത് പറയുമ്പോൾ ചെറിയ ചെറിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പൊതുവെ എല്ലായിടത്തും ഉണ്ട്, അതൊക്കെ സംഭവിക്കുന്നുണ്ട്, സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ആശയങ്ങളെല്ലാം ഈ അധ്യായത്തിന് അല്ലെങ്കിൽ ഈ ലേഖനത്തിന് ചില പ്രത്യേക വാക്കുകളുടെ വിശദീകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, ഈ പറയപ്പെടുന്ന സ്വഭാവങ്ങളോടുകൂടി തുടരുന്ന ഒരനുഭവം നമുക്കുണ്ടെങ്കിൽ, സഹോദരനെ പകച്ചുകൊണ്ട് തന്നെ തുടരുന്ന ഒരനുഭവം ഉണ്ടെങ്കിൽ, ഒരു കൂട്ടു സഹോദരനോട് പക ഉള്ളിൽ വെച്ചുകൊണ്ട് നിരന്തരമായി ഒന്നിച്ചിരുന്ന് കൂട്ടായ്മ അനുഭവിക്കുകയും ഒന്നിച്ച് കൂട്ടായ്മയുടെ പ്രദർശനമായ കർത്തൃമേശയിൽ പങ്കെടുത്തു പോവുകയും ചെയ്യുന്നു എങ്കിൽ എന്തില്ല അവൻ്റെ ഉള്ളിൽ? അവൻ്റെ ഉള്ളിൽ ദൈവസ്നേഹമില്ല, അവൻ്റെ ഉള്ളിൽ നിത്യജീവനില്ല, അവൻ്റെ ഉള്ളിൽ ദൈവാത്മാവില്ല, അവൻ്റെ ഉള്ളിൽ രക്ഷയുടെ അനുഭവമില്ല. രക്ഷയുടെ അനുഭവമുണ്ടെങ്കിൽ ദൈവാത്മാവ് ഉള്ളിലുണ്ട്, ആ ദൈവാത്മാവ് കുറവ് ബോധ്യപ്പെടുത്തും. കുറവ് ബോധ്യപ്പെടുത്തുമ്പോൾ എങ്ങനെയും എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കാനുള്ള ഒരു മനോഭാവം, ഒരു മനസ്സ് ഉണ്ടാകും. അതില്ലാതെ തുടരുകയാണെങ്കിൽ ദൈവത്തിൽ ജനിച്ചതാണോ അല്ലയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. 4:13 ഇത് പ്രാരംഭത്തിൽ ഞാൻ ഓർപ്പിച്ചതാണ്. നാം അവനിലും അവൻ നമ്മിലും വസിക്കുന്നു എന്ന് എങ്ങനെ നമുക്കറിയാം എന്ന്? അവൻ തൻ്റെ ആത്മാവിനെ തന്നതിനാൽ നമുക്കറിയാം. ആത്മാവിനെ തന്നെന്നുള്ളതിന്റെ തെളിവെന്താ? ആത്മാവിനെ തന്നെന്നുള്ളത് ദൈവവചനം ഉറപ്പോടെ തരുന്നതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം. ചില വേദഭാഗങ്ങളൊക്കെ രക്ഷിക്കപ്പെട്ട ശേഷം പിന്നെ എപ്പോഴേലുമാണോ പരിശുദ്ധാത്മാവ് കിട്ടുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ളതുണ്ട്. പ്രത്യേകിച്ച് എഫേസ്യ ലേഖനം 19 അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 19 പൗലോസും മറ്റും മിഷണറി യാത്ര നടത്തി എഫസോസ് എന്ന സ്ഥലത്ത് ചെന്ന് അവിടെ കണ്ട ചില ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ? അപ്പൊ അവര് പറഞ്ഞ മറുപടി എന്താ? ഞങ്ങൾ പരിശുദ്ധാത്മാവെന്ന് കേട്ടിട്ട് പോലുമില്ല. അപ്പോഴേ കാര്യം മനസ്സിലായി. ദൈവദാസൻ തിരിച്ചു ചോദിച്ചു, ഏതായിരുന്നു അപ്പം സ്നാനം? അപ്പൊ അവർ സ്നാനപ്പെട്ടിട്ടുണ്ട്, എന്തില്ലായിരുന്നു? വിശ്വാസം വന്നിട്ടില്ലായിരുന്നു. അവർ സ്നാനപ്പെട്ടതേ ഉള്ളൂ. ആ സ്നാനവും ഏത് സ്നാനമാ? വിശ്വാസ സ്നാനമാണെങ്കിൽ, രക്ഷിക്കപ്പെടാതെയാണെങ്കിൽ പോലും വിശ്വാസ സ്നാനമേറ്റതാണെ പരിശുദ്ധാത്മാവെന്ന് കേൾക്കും അല്ലേ? കേൾക്കാനുള്ള സാധ്യതയുണ്ട്, പക്ഷെ കേട്ടിട്ട് പോലുമില്ല. അപ്പൊ അവരുടെ സ്നാനം ഏതായിരുന്നു? യോഹന്നാൻ സ്നാപകന്റെ സ്നാനം, കേവലം മാനസാന്തര സ്നാനം. അതുകൊണ്ട് പിന്നെ അവരോട് സുവിശേഷം പറഞ്ഞ് അവർ രക്ഷിക്കപ്പെടുകയും പിന്നെയും അവര് സ്നാനമേൽക്കുകയും ചെയ്യുക. ഈ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ എന്നുള്ള ആ ചോദ്യം വെച്ചുകൊണ്ടാണ്
പൗലോസല്ല ചോദിച്ച്, അത് വിശ്വസിച്ചിട്ട് ഉടനെ കിട്ടുന്നതല്ല, പിന്നെപ്പോഴേലും കിട്ടേണ്ടതാ, ഇപ്പോഴെങ്കിലും കിട്ടിയോ എന്ന് പൗലോസ് ചോദിച്ചതായിട്ടാണ് അങ്ങനെ പറയുന്ന വ്യാഖ്യാനത്തിൽ പറയുന്നത്. എന്നാൽ നാം ഒന്ന് മനസ്സിലാക്കണം, എഫസോസിലെ ആളുകളോട് ഇത് ചോദിച്ചത്. ഈ എഫസോസുകാർക്ക് പിന്നെ പൗലോസ് ലേഖനം എഴുതിയപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, വിശ്വസിച്ചിട്ടാ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിന് കിട്ടിയതെന്ന്. എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ ആദ്യത്തെ പാരഗ്രാഫിന്റെ ഒടുവിലത്തെ 2 വാക്യങ്ങൾ, എനിക്ക് തോന്നുന്നു 13-ഉം 14-ഉം വാക്യങ്ങളായിരിക്കും, നമുക്കതൊന്ന് വായിച്ചു നോക്കാം. എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 13-ഉം 14-ഉം, അവനിൽ നിങ്ങൾക്കും നിങ്ങളുടെ രക്ഷയെക്കുറിച്ചുള്ള സുവിശേഷം എന്ന സത്യവചനം നിങ്ങൾ കേൾക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്തിട്ട് തൻ്റെ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് നമ്മുടെ അവകാശത്തിൻ്റെ അക്ഷരമായ വാഗ്ദത്തത്തിൽ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. എപ്പോൾ? വിശ്വസിക്കുകയും ചെയ്തിട്ട്. ഇതാരോടാ പറഞ്ഞിരിക്കുന്നത്? എഫസോസുകാരോട് പൗലോസ് ചോദിച്ചതുകൊണ്ട് വിശ്വസിച്ചപ്പോഴേ കിട്ടേണ്ടതല്ല, പിന്നെ എപ്പോഴേലും കിട്ടേണ്ടതാണെന്ന് നമ്മൾ പറയുന്നെങ്കിൽ, ആ എഫസോസുകാരോട് പിന്നെ ലേഖനം എഴുതിയപ്പോൾ പൗലോസ് പറയുക, നിങ്ങൾക്ക് എപ്പോഴേ കിട്ടി? വിശ്വസിച്ചപ്പോഴേ നിങ്ങൾക്ക് കിട്ടി. ആ എഫസോസുകാരോട് തന്നെ പൗലോസ് അല്ലേ പറയുന്നത്? അവര് സഭയായി കഴിഞ്ഞ് അവർക്ക് ലേഖനം എഴുതി കൊടുത്തപ്പോൾ പൗലോസ് അവരോട് പറയുക, വിശ്വസിച്ചപ്പോഴേ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടി. നമ്മുടെ വിഷയം വിശ്വാസത്താൽ പരിശുദ്ധാത്മാവിനെ കിട്ടുന്നു എന്നുള്ളതല്ല, അത് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിച്ചെന്നുള്ളത് പരിശുദ്ധാത്മ ശാസ്ത്രം എന്നുള്ള വിഷയമാണ്. എന്നാൽ നാം ദൈവമക്കളാണ്, നാം രക്ഷിക്കപ്പെട്ടതാണ് എന്ന് നമുക്ക് എങ്ങനെ അറിയാം? നമ്മുടെ ഉള്ളിൽ ദൈവം തന്ന പരിശുദ്ധാത്മാവിനാൽ. 4-ാം അധ്യായത്തിന്റെ 1-6 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ, യോഹന്നാന്റെ 1-ാം ലേഖനമാണ് ഇതിൻ്റെ തെളിവുകളായിട്ട് നാം ഇന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. 1-ാം അധ്യായത്തിൻ്റെ തന്നെ 4-ാം മുതൽ ഉള്ള വാക്യങ്ങൾ ഞാനതൊന്ന് വായിച്ചു കേൾക്കുക. ശ്രദ്ധിച്ചു, മുഴുവൻ വായിക്കേണ്ട. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, കള്ളപ്രവാചകന്മാർ പലരും ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കാൻ ഏത് ആത്മാവിനെയും വിശ്വസിക്കാതെ ആത്മാക്കൾ ദൈവത്തിൽ നിന്നുള്ളവയോ എന്ന് ശോധന ചെയ്യുവീൻ. എങ്ങനെ ശോധന ചെയ്യാൻ പറ്റും? ദൈവാത്മാവിനെ ഇതിനാൽ അറിയാം. ഏതിനാൽ അറിയാം? യേശുക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് സ്വീകരിക്കുന്ന ആത്മാവൊക്കെയും ദൈവത്തിൽ നിന്നുള്ളതാണ്. യേശുവിനെ സ്വീകരിക്കാത്ത യാതൊരു ആത്മാവും ദൈവത്തിൽ നിന്നുള്ളതല്ല. അപ്പൊ യേശുവിനെ സ്വീകരിച്ചവന്റെ ഉള്ളിലൊരാത്മാവുണ്ട്. ആ ആത്മാവുള്ളവന് എന്തറിയാം? കള്ളപ്രവാചകനാണോ അല്ലയോ എന്നുള്ളത് അറിയാം. അതല്ലേ ആ വേദഭാഗത്ത് പറയുന്നത്? കള്ളപ്രവാചകന്മാർ പലരും വന്നിട്ടുണ്ട്, പക്ഷെ അത് ഏത് ആത്മാവിലുള്ളതാണെന്ന് നിങ്ങൾ അറിയണം. അത് ആർക്കേ അറിയാമുള്ളൂ? യേശുവിനെ വിശ്വസിച്ചപ്പോൾ കിട്ടിയ ആത്മാവ് ആരുടെ ഉള്ളിലുണ്ടോ അവർക്കറിയാം. എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ടതാണെങ്കിൽ എന്തറിയാം? ശരിയും തെറ്റും വിവേചിച്ചറിയാനുള്ള കഴിവുണ്ട്. ഇവിടെ കള്ളപ്രവാചകന്മാർ വരുന്ന കാര്യമാണ്. ഞാനത് ഇന്നത്തെ നിലയിൽ ഇങ്ങനെ പറയട്ടെ, തെറ്റായ ഉപദേശങ്ങളുമായി ചിലർ വരുമ്പോൾ ആ ഉപദേശം ശരിയോ തെറ്റോ എന്ന് വിവേചിച്ചറിയാനായിട്ട് കഴിയുന്നത് ആർക്കാം? ദൈവമക്കൾക്കാം. ശരിയായ വീണ്ടും ജനന അനുഭവം ഇല്ലെങ്കിൽ, ശരിയായി രക്ഷിക്കപ്പെട്ട ആളല്ലെങ്കിൽ, എന്തോ പുതിയത് കേട്ടാലും അതിൻ്റെ പുറകെ പോകും. അതാ ശരി, വേറൊരാളിൽ നിന്ന് വേറൊരു കാര്യം പറയാം. അപ്പൊ എന്ത് പറയും? അതാ ശരി എന്ന് അങ്ങനെ പുറകെ പോകാൻ കാരണം അവന്റെ ഉള്ളിൽ ഏത് ആത്മാവില്ല? യേശുവിനെ വിശ്വസിക്കുമ്പോൾ കിട്ടുന്ന ആത്മാവ് അവന്റെ ഉള്ളിൽ ഇല്ല. യോഹന്നാന്റെ ലേഖനത്തിൽ ഇനിയും പല കാര്യങ്ങളുണ്ട്. നിങ്ങൾ പിന്നീട് ആ ലേഖനം വിശദമായിട്ടൊന്ന് വായിച്ച് ഇനിയുള്ള ആശയങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ഏതാനും ചിലത് മാത്രം ഞാൻ ഓർപ്പിച്ചെന്നേ ഉള്ളൂ. നാം വിശ്വാസത്തിൽ ഇരിക്കുമോ ഇല്ലയോ എന്നുള്ളത് പരീക്ഷിച്ച്, അല്ലെങ്കിൽ പരിശോധിച്ച്, വിലയിരുത്തി അറിയണം, ഉറപ്പുവരുത്തണം എന്നുള്ളത് ദൈവത്തിന്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നു. എങ്ങനെ നമുക്ക് ഉറപ്പുവരുത്താം? ദൈവത്തിന്റെ വചനം നമുക്കുണ്ട്. എങ്ങനെ നമുക്ക് ഉറപ്പുവരുത്താം? കർത്താവിന്റെ വാക്കുകൾ നമുക്കുണ്ട്. എങ്ങനെ നമുക്ക് ഉറപ്പുവരുത്താം? ദൈവം നമ്മുടെ ഉള്ളിൽ തന്നെ പരിശുദ്ധാത്മാവുണ്ട്. ഇതെല്ലാം കൂടെ ഉള്ളത് കൊണ്ട് നാം ഈ ലേഖനത്തിൽ നിന്ന് ചിന്തിച്ച ചില കാര്യങ്ങളൊന്ന് എടുത്തു പറയട്ടെ. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ദൈവമക്കൾ തമ്മിലുള്ള കൂട്ടായ്മയിൽ ഒരു സന്തോഷം അവന് അനുഭവപ്പെടും. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ലോകത്തോടുള്ള ബന്ധത്തിൽ എപ്പോഴും അവനൊരു അകൽച്ചയുണ്ടായിരിക്കും. അതിനേക്കാൾ അവൻ സ്നേഹിക്കുന്നത് ആരെയായിരിക്കും? ദൈവത്തെയും ദൈവജനത്തെയും ദൈവസഭയെയും ആത്മീയ കാര്യങ്ങളെയും. പാപത്തോടുള്ള ബന്ധത്തിലോ, ഒരു പ്രത്യേക പാപത്തിൽ
തുടരുന്നു കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ ആരാ? ദൈവമൈതരല്ല. പാപം ചെയ്തിട്ട് പാപമാണെന്നുള്ള ബോധം അവന്റെ ഉള്ളിൽ വരുന്നില്ലെങ്കിൽ അവൻ ആരല്ല? ദൈവമൈതരല്ല. ദൈവത്തിൽ നിന്ന് ജനിച്ചിട്ടില്ല. പ്രിയ ദൈവമക്കളെ, രക്ഷിക്കപ്പെട്ടവരാണ് നാം. പല വർഷങ്ങളായി രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നവരാ. എങ്കിലും ഞാൻ ഈ കാര്യങ്ങൾ ഇങ്ങനെ ഒന്നുകൂടെ പറയട്ടെ. നാം ശരിയായ രക്ഷ അനുഭവത്തിൽ വന്നവരാണോ എന്ന് നമ്മുടെ ജീവിതത്തിലൂടെ, നമ്മുടെ കാഴ്ചപ്പാടുകളിലൂടെ, നമ്മുടെ മനോഭാവങ്ങളിലൂടെ നമുക്ക് വിലയിരുത്തുവാനും അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുവാനും കഴിയും. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയുണ്ട് എന്ന് നാം ഒന്ന് പരിശോധിച്ചാൽ വാസ്തവമായി വിശ്വാസത്തിൽ ഇരിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. ഇനി ഇതിനേക്കാൾ അല്പം കൂടെ പ്രാധാന്യം, ഇതെല്ലാം പ്രാധാന്യമുള്ളതാ, എന്നാൽ അല്പം കൂടെ പ്രാധാന്യമായിട്ട് ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. ദൈവത്തിൽ നിന്ന് ജനിച്ച കാര്യം പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായം അതിന്റെ അവസാന ഭാഗത്ത് വരുമ്പോൾ പറയുന്നുണ്ട്, കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ആ വീണ്ടും ജനനത്തെ കുറിച്ച് പറഞ്ഞിട്ട് അതിൻ്റെ താഴെ 25-ാം വാക്യത്തിൽ പറയുകയാണ്, കർത്താവിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു. അവൻ ദൈവവചനത്താൽ വീണ്ടും ജനിച്ചു. ആ ദൈവവചനം വീണ്ടും ജനനത്തിന് മാത്രമല്ല ഉണ്ടായിരുന്നത്, അത് എന്നേക്കും നിലനിൽക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ വീണ്ടും ജനിച്ച ഒരു വ്യക്തിയോട് പറയുക, നിന്നെ വീണ്ടും ജനിപ്പിച്ച വചനം ഇപ്പോഴും നിലനിൽക്കുന്നു. അതെന്ത് ചെയ്യുന്നു? തൊട്ട് താഴെ 2-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് പറയുക, നിന്റെ ആത്മീയ വളർച്ചയ്ക്ക് ആ വചനം നിന്നെ സഹായിക്കുന്നു. രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന് മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. അപ്പം ദൈവവചനത്താൽ വീണ്ടും ജനിച്ചു. ആ ദൈവവചനം ഇന്നും നിലനിൽക്കുന്നു. ഇന്നും എന്നെ ആത്മീയ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. അപ്പൊ അവിടുത്തെ വിഷയം എന്താ? പത്രോസിന്റെ ലേഖനത്തിലെ ഈ വേദഭാഗത്തെ വിഷയം എന്താ? ആത്മീയ വളർച്ച. ആരാ വളരുന്നേ? എനിക്ക് തോന്നുന്നു ഈ ഒരു ആശയം ഇതിനു മുമ്പ് ക്ലാസ്സിൽ എപ്പോഴും ഞാൻ പറഞ്ഞു എന്ന്. വളരുന്നത് ജീവനുള്ളവരാ അല്ലേ? ജീവനുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ജനിച്ചിട്ടുണ്ടെന്നാ. ജനിച്ചവർക്കല്ലേ ജീവൻ? ജനിച്ചു. അതുകൊണ്ട് ജീവനുണ്ട്, വളരുന്നു. വളരുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ജനിച്ചിട്ടില്ലെന്നാ. ആത്മീയ വളർച്ച നമ്മിൽ ഇല്ലെങ്കിൽ ആത്മീയമായി ജനിച്ചിട്ടില്ല. നാം രക്ഷിക്കപ്പെട്ടതാണോ ഇല്ലയോ എന്നുള്ളത് സംശയിക്കാം. എന്നാൽ ഞാൻ കർത്താവിനെ കണ്ട നാള് മുതൽ ആത്മീയമായ വളർച്ച എൻ്റെ ജീവിതത്തിലുണ്ട് എന്നെനിക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഉറപ്പോടെ നമുക്ക് മുൻപോട്ട് പോകാം. ഏതുറപ്പോട്? ഞാൻ രക്ഷിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് ഈ ദൈവവചനം കേൾക്കുമ്പോൾ ആയോട് എനിക്കൊരു പ്രത്യേക താല്പര്യമുണ്ടാകുന്നത്. അതുകൊണ്ടാണ് ആത്മീയ കാര്യങ്ങളിൽ ദൈവമക്കളോടുള്ള കൂട്ടായ്മയുടെ കാര്യത്തിൽ ഒരു പ്രത്യേക സന്തോഷം എനിക്കുള്ളത്. അതുകൊണ്ടാണ് ദൈവാത്മാവ് ഉള്ളിലുള്ളതിൻ്റെ ആ പ്രത്യേകമായ അനുഭവം എനിക്കുണ്ടാകുന്നത്. ഇതെല്ലാം ജനിച്ച ഒരു വ്യക്തിക്ക് അനുഭവിക്കാനായിട്ട് കഴിയുന്നത്. ജനിച്ചതാണ് വളരും. വളരുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ജനിച്ചിട്ടില്ലെന്ന്. ഇനി വളർച്ചയ്ക്ക് എന്താ തന്നിട്ടുള്ളത്? വചനം. വളരുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഇവിടെ വചനത്തെ പാലെന്നാ പറഞ്ഞിരിക്കുന്നത്. വേറെ നമ്മൾ വായിക്കുന്നുണ്ട് വചനത്തെ ഭക്ഷണത്തോട് താരതമ്യപ്പെടുത്തി പറയുന്നുണ്ട്. ഈ വചനമെന്ന് പറയുന്നത് നമ്മുടെ വളർച്ചയ്ക്ക് ദൈവം തന്നിരിക്കുന്ന ആഹാരമാണ്. ഈ ആഹാരം ചെന്നിട്ടും ചെന്നിട്ടും ആത്മീയ വളർച്ച ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ആ ഉള്ളിലൊന്നുമില്ല, ജീവനില്ലെന്ന. ഞാൻ ജനിച്ചയാളല്ലെന്ന. അതുകൊണ്ട് ഈ വചനം എത്ര ചെന്നാലും എൻ്റെ കാതിലൂടെ കേട്ടതുവഴി പോകുന്നതല്ലാണ്ട് എൻ്റെ ജീവിതത്തിനൊരു മാറ്റമില്ല. എൻ്റെ ജീവിതത്തോട് അത് ഒരു വിധത്തിലും ബന്ധപ്പെടുന്നില്ല. എന്തുകൊണ്ട്? ഈ വചനം ക്രിയ ചെയ്യുന്നില്ല. പ്രിയപ്പെട്ടവർ ഞാൻ പറയട്ടെ, ആത്മീയ വളർച്ച ഉണ്ടെങ്കിൽ, കേൾക്കുന്ന വചനം ക്രിയ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരാ? ദൈവത്തിൽ നിന്ന് ജനിച്ചിട്ടുണ്ട്. നാളുകളായി കേൾക്കുന്ന വചനമൊന്നും ജീവിതത്തിൽ ഒരു പ്രയോജനത്തിനും കാരണമാകുന്നില്ലെങ്കിൽ, ദൈവവചനത്തിലൂടെ കേൾപ്പിക്കുന്ന ആലോചനകൾ കൊണ്ട് നമുക്കൊരു ഗുണവും ഒരു രൂപാന്തരവും ഒരു ആത്മീയ മാറ്റവും വളർച്ചയും ഉണ്ടാകുന്നില്ലെങ്കിൽ നമ്മൾ ആത്മീയമായി ജനിച്ചിട്ടില്ലെന്ന അർത്ഥം.